എല്ലാവർക്കും നമസ്കാരം. പുനർജനി സ്കൂൾ ഓഫ് യോഗയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്നത്തെ എപ്പിസോഡ് ചെയ്യുന്നത്. പ്രധാനമായും 50 വയസ്സിന് മേലുള്ളവരെ ഉദ്ദേശിച്ചുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. ലളിതമായ കുറച്ച് ആസനങ്ങൾ: ശ്വസനക്രിയ, ശവാസനം, വജ്രാസനം, ശശാങ്കാസനം, റിഫ്ലക്സോളജി, കപാലഭാതി, അനുലോമ വിലോമം, മേരുദണ്ഡാസനം, ഭുജംഗാസനം, മത്സ്യാസനം എന്നിവയാണ് ഇന്ന് പരിശീലിക്കുന്നത്. ഈ കുറഞ്ഞ ആസനങ്ങൾ, ലളിതമായ ആസനങ്ങൾ 6 മാസം നിരന്തരം പരിശീലിക്കുമ്പോൾ നിങ്ങളിലെ ആസ്മ, രക്തസമ്മർദ്ദം, പ്രമേഹം, വാതസംബന്ധമായ രോഗങ്ങൾ, തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് ശമനം ഉണ്ടാകുന്നു. മരുന്നിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കാൻ കഴിയുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെ സംശയ നിവാരണത്തിനായി എപ്പോൾ വേണമെങ്കിലും എന്നെ ഫോണിൽ ബന്ധപ്പെടാം. ഇനി നമുക്ക് ഇന്നത്തെ പരിശീലനത്തിലേക്ക് കടക്കാം. ശ്വസനക്രിയ: പാദം ചേർത്ത് വയ്ക്കുക, കൈ കമഴ്ത്തി വെക്കുക, ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് കൈപ്പിടിലേക്ക് വെക്കുക. 6 പ്രാവശ്യം ആവർത്തിക്കുക. ശവാസനം: കൈകാലുകൾ അകത്തി വെക്കുക, കണ്ണടയ്ക്കുക. 1 മിനിറ്റ് തുടരുക. ശരീരഭാഗങ്ങൾ പൂർണ്ണമായി തളർത്തുക. അടുത്ത വജ്രാസനം. വജ്രാസനം കഴിയുന്നത്ര സമയം ഇരിക്കുക. മറ്റ് ആസനങ്ങളും വജ്രാസനത്തിൽ ഇരുന്ന് ചെയ്യുന്നു. വജ്രാസനം. റിഫ്ലക്സോളജി 100 പ്രാവശ്യം വരെ ചെയ്യാം. കയ്യിലെ ജോയിൻറ്റുകളിൽ ഉണ്ടാകുന്ന വേദന ഒഴിവാക്കുന്നതിന് കഴിയുന്നു. ബ്രെയിനിൻ്റെ പ്രവർത്തനം കറക്റ്റ് ചെയ്യുന്നു. കപാലഭാതി: ദീർഘമായി ശ്വാസം പുറത്തേക്ക് കളയുക, ശക്തമായി കളയുക. 15 മുതൽ 30 പ്രാവശ്യം വരെ ആവർത്തിക്കാം. ഇതൊരു നാഡീശുദ്ധി പ്രക്രിയയാണ്. അനുലോമ വിലോമം: വലതുമുക്ക് അടച്ചു പിടിച്ച് ഇടതുമുക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം എടുത്ത ശേഷം ഇടതുമുക്കടച്ച് വലതുമുക്കിലൂടെ ശ്വാസം പുറത്തേക്ക് കളയുക. വീണ്ടും വിട്ട മൂക്കിൽ കൂടി തന്നെ ശ്വാസം എടുത്ത് വലതുമുക്കടച്ച് ഇടതുമുക്കിലൂടെ വിടുക. കഴിയുന്നത്ര സമയം ആവർത്തിക്കുക. 10-15 പ്രാവശ്യം ആവർത്തിക്കുക. നിങ്ങളിലെ പ്രധാന നാഡികളായ ഇടപിംഗള, ഈ നാഡികളിലെ പ്രവർത്തന വൈകല്യത്തെ കറക്റ്റ് ചെയ്യുന്നതിനാണ് അനുലോമ വിലോമം ചെയ്യുന്നത്. രോഗാവസ്ഥ ഒഴിവാക്കുന്നതിന് കഴിയും. വളരെ ലളിതവും പ്രാധാന്യവുമുള്ളൊരാസനം. ഇടത് കൈ ചിന്മുദ്രയിൽ വെക്കണം. മേരുദണ്ഡാസനം: പാദം ചേർത്ത് നിവർത്തി വെക്കുക, കൈ കമഴ്ത്തി വെക്കുക. ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് വലതു പാദം ഉയർത്തുക, വിട്ടുകൊണ്ട് പൂർവസ്ഥിതിയിലേക്ക്. ഇടതു പാദം ആവർത്തിക്കുക. ഓരോ പാദവും 5 പ്രാവശ്യം വീതം ചെയ്യുക.
ശവാസനം. 1 മിനിറ്റ്. അനന്താസനം. പൊസിഷനിൽ കിടക്കുക. ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് കൈ തലയുടെ പിന്നിലൂടെ താഴെ ടച്ച് ചെയ്യുക. വിട്ടുകൊണ്ട് പൂർവ്വസ്ഥയിലേക്ക് 5 പ്രാവശ്യം ആകും. പാദം. ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് നിർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥയിലേക്ക് ആവർത്തിക്കുക. തിരിഞ്ഞു കിടക്കുക. ശ്വാസം ചെയ്യുക. ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് കൈ തലയുടെ പിന്നിലൂടെ താഴെ വയ്ക്കുക. വിട്ടുകൊണ്ട് പൂർവ്വസ്ഥയിലേക്ക്. അനന്താസനത്തിൽ ശരീരത്തിലെ ഹൃദയഭാഗത്തെയും റിബ്സിൻ്റെ ഭാഗത്തെയും പേശികൾക്ക് വലിവ് കിട്ടുന്നതിനാൽ ഈ ഭാഗത്തുണ്ടാകുന്ന നീർക്കെട്ടിനെ ഒഴിവാക്കുന്നതിന് കഴിയുന്നു. പാദം. ശ്വാസം എടുത്തുകൊണ്ട് നിർത്തുക. വിട്ടുകൊണ്ട് പൂർവ്വസ്ഥയിലേക്ക് ആവർത്തിക്കുക. ശവാസനം. 1 മിനിറ്റ്. ഭുജംഗാസനം. കവിഴ്ന്നെടുക്കുക. പാദം ചേർത്ത് നിവർത്തി വയ്ക്കുക. കൈ ചെസ്റ്റിൻ്റെ ഇരുവശങ്ങളിലായി കമിഴ്ത്തി വയ്ക്കുക. ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് അരക്കെട്ടിന് മുകളിലേക്കുള്ള ഭാഗം ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥയിലേക്ക് 6 പ്രാവശ്യം ആവർത്തിക്കുക. ഒരു മിനിറ്റ് മകരാസനത്തിൽ വിശ്രമിക്കുക. നടുവിന് നട്ടലിന് നല്ല ലാഭം കിട്ടുന്നു. നടുവേദന ഒഴിവാക്കുന്നതിന് കഴിയുന്നു. മത്സ്യാസനം. മലർന്നു കിടക്കുക. കൈപ്പത്തികൾ തൊട്ടയുടെ അടിയിൽ വെച്ച് കൈമുട്ടിൽ തോളിൽ ഉയർത്തി കഴുത്ത് മടക്കി വെക്കുക. ദീർഘമായി ശ്വാസം വലിച്ചുകൊണ്ട് കൈപ്പിന്നിലേക്ക് വെക്കുക. വിട്ടുകൊണ്ട് പൂർവ്വസ്ഥയിലേക്ക് 6 പ്രാവശ്യം ആവർത്തിക്കുക.
കൈ വശങ്ങളിൽ കുത്തി തോളിൽ ഉയർത്തി തല നിവർത്തിക്കുക. ഇനി നമുക്ക് പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകാം. കാൽ വിരലുകൾ വിശ്രമിക്കുന്നു. കാൽ ഉപ്പൂറ്റി വിശ്രമിക്കുന്നു. കാൽപാദം വിശ്രമിക്കുന്നു. കാൽപാദത്തിലൂടെ ഭൂമി മാതാവിൽ നിന്നും ഊർജം ഉള്ളിലേക്ക് പ്രവഹിക്കുന്നു. ശരീരഭാഗങ്ങൾ പൂർണ്ണമായി നിറയുന്നു. കാൽമുട്ട് വരെയുള്ള ഭാഗങ്ങൾ വിശ്രമിക്കുന്നു. തുടമസിലുകൾ വിശ്രമിക്കുന്നു. അരക്കെട്ട് വിശ്രമിക്കുന്നു. ഉദരപേശികൾ വിശ്രമിക്കുന്നു. നട്ടെല്ല് വിശ്രമിക്കുന്നു. പിൻഭാഗത്തെ പേശികൾ വിശ്രമിക്കുന്നു. ഹൃദയപേശികൾ, ഹൃദയം, ശ്വാസകോശം വിശ്രമിക്കുന്നു. തോളല് വിശ്രമിക്കുന്നു. കൈ മുട്ട് വിശ്രമിക്കുന്നു. കൈമസിലുകൾ വിശ്രമിക്കുന്നു. കൈപ്പത്തി വിശ്രമിക്കുന്നു. കൈവിരലുകൾ വിശ്രമിക്കുന്നു. കഴുത്ത് വിശ്രമിക്കുന്നു. താടി വിശ്രമിക്കുന്നു. ചെവി വിശ്രമിക്കുന്നു. ചെവിയുടെ പിൻഭാഗം വിശ്രമിക്കുന്നു. തലയുടെ പിൻഭാഗം വിശ്രമിക്കുന്നു. നെറുകഭാഗം വിശ്രമിക്കുന്നു. നെറ്റി വിശ്രമിക്കുന്നു. കണ്ണ്, മൂക്ക്, ചുണ്ട്, കവിൾ പൂർണ്ണമായി വിശ്രമിക്കുന്നു. ഹൃദയത്തിലേക്ക് ശ്രദ്ധിക്കുക. ഹൃദയത്തിൽ ഡിവൈൻ ലൈറ്റ് ഉണ്ട്. ഈ നില 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ തുടരുക. ഇന്നത്തെ എപ്പിസോഡിലെടുത്ത ആസനാസ് ആദ്യത്തെ ഒരു മാസക്കാലം ഇന്നെടുത്ത അതേ രീതിയിൽ തന്നെ പരിശീലിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ക്രമേണ എണ്ണം കൂട്ടിക്കൊണ്ടുവരേണ്ടതാണ്. എന്നാൽ നിങ്ങളിൽ ഇതിൻ്റെ ഫലമുണ്ടാകാൻ കുറഞ്ഞത് 6 മാസമെങ്കിലും നിങ്ങൾ ഈ ആസനം പരിശീലിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.